ഹലോ, നമുക്ക് ഇന്നൊരു മുളകിട്ട് മത്തിക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് കയറിയത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു തക്കാളി, നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളത്തിലിട്ട് കുതിർത്ത് വച്ചിരിക്കുന്ന 2 കുടംപുളിയും പിന്നെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിട്ട് അറുത്ത് കഴുകി വെച്ചിരിക്കുന്ന നമ്മൾ മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കാം. ഇനി നമുക്ക് മീനൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇളക്കാൻ പാടില്ല, കാരണം മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മുടെ മുളകിട്ട് മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.